ഹലോ ഫ്രണ്ട്സ്, പി അത് പോയി എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ വേണം വേറെ ഒന്നുമല്ല, ഈ ബണ്ടിൽ എടുക്കാൻ പോകുന്നതിനെ പറ്റിയാണ്. സൈഡ് കണ്ടിട്ട് ബണ്ടിൽ എടുക്കാൻ പോവുകയാണ്. അപ്പം മെയിൽ ബണ്ടിലാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഫീമെയിൽ ബണ്ടിനേക്കാളും കൂടുതൽ ഞാൻ മെയിൽ ബണ്ടിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് ഇത് രണ്ട് ഓപ്ഷനും ഉണ്ട്. ഇതിൽ ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യത്തെ സ്പിൻ ചെയ്യാൻ പോവുകയാണ് ഗെയ്സ്. അപ്പം ആദ്യത്തെ സ്പിന്നിൽ ബാഗാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ബാഗ് കിട്ടിയിട്ടുണ്ട്, ഇമോട്ട് കിടപ്പുണ്ട്, പിന്നെ ബണ്ടിൽ കിടപ്പുണ്ട്. എത്രാമത്തെ സ്ഥാനത്താണ് ബണ്ടിൽ നമുക്ക് കിട്ടാൻ പോകണമെന്ന് അറിയില്ല, എത്ര ഡയമണ്ട് കിട്ടുമെന്ന് അറിയില്ല. നമ്മൾ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പിൻ ചെയ്തിട്ടും നമുക്കിപ്പോൾ 3 സ്പിൻ കഴിഞ്ഞു, 4ാം സ്പിന്നും കഴിഞ്ഞു, നമുക്ക് ബണ്ടിൽ കിട്ടിയിട്ടില്ല. ഇനി ഇമോട്ടാണോ ബണ്ടിലാണോ നോക്കാം. ഇമോട്ട് കിട്ടി. ഇനി അടുത്ത എന്തായാലും ബണ്ടിലായിരിക്കും. അപ്പോൾ നമ്മൾ ബണ്ടിലെടുക്കാൻ പോവാണ്. ബണ്ടിലെടുത്ത് കഴിഞ്ഞപ്പോൾ നേരെ ഫീമെയിൽ ബണ്ടിൻ്റെ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഡയമണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫീമെയിൽ ബണ്ടിൽ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.